വളരെ വർഷക്കാലം കൊണ്ട് ആടുകളെ സ്വന്തം ജീവനായി കരുതി പരിപാലിക്കുന്ന ഒരാളാണ് സജിമോൻ ചങ്ങനാശ്ശേരി. അദ്ദേഹത്തിൻ്റെ ആടുവളർത്തൽ ഫാമിലാണ് നമ്മളുള്ളത്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ബീറ്റിൽ ആടുകളെയാണ് ഇദ്ദേഹം ഇവിടെ പരിപാലിക്കുന്നത്. വളരെ വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഇവിടെ ആടുകളെ വളർത്തുന്നുണ്ട്. വ്യത്യസ്തമായ ആടുവളർത്തൽ രീതിയാണ് അദ്ദേഹം ഇവിടെ അവലംബിക്കുന്നത്. വലിയ കൂടുകളൊന്നുമല്ല ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചെലവ് ചുരുങ്ങിയുള്ള സീറോ ബജറ്റ് ഫാമിംഗ് ആണ് ഇദ്ദേഹം ഇവിടെ അവലംബിക്കുന്നത്. ഇവിടെ അഴിച്ചുവിട്ട് വളർത്താനായിട്ടൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ആട് വളർത്തൽ സംരംഭമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ട് പോകുന്നത്. നല്ല ക്വാളിറ്റി ആടുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. സജിമോൻ ചങ്ങനാശ്ശേരിയുടെ വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാൻ മറക്കരുത്. കാർഷിക അറിവുകളും വ്യത്യസ്ത കാഴ്ചകളും കാണാനായി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകുക.